ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम ज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। नमो ओम विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिन्निति नामिने। नमस्ते सरस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। हरे कृष्ण अध्याയം 17 श्रद्धात्रय विभाग योगम। അപ്പോൾ ഈ അധ്യായത്തിൽ ശ്രദ്ധ, അതായത് വിശ്വാസം, അവരവരുടെ ഗുണങ്ങൾക്കനുസരിച്ച് എങ്ങനെയാണ് ഭഗവാനെ ആരെ ആരാധിക്കണം എന്നുള്ള വിശ്വാസം നമ്മൾ വളർത്തിയെടുക്കുന്നത്. കൂടാതെ ജ്ഞാനം, യജ്ഞം, ദാനം, തപസ് ഇവയും അവരവരുടെ വിശ്വാസത്തിനനുസരിച്ച് നമ്മൾ എങ്ങനെയാണ് ചെയ്യുന്നത് എന്ന് ഈ അധ്യായത്തിലൂടെ ഭഗവാൻ പറഞ്ഞു തരികയാണ്. അപ്പോൾ അതിനോടൊപ്പം ഭക്ഷണവും ഭഗവാൻ പറഞ്ഞു. ഭക്ഷണം സത്വഗുണത്തിലും രജോ ഗുണത്തിലും തമോ ഗുണത്തിലുമുള്ള ഭക്ഷണങ്ങളുടെ വ്യത്യാസം, അതുകൂടാതെ യജ്ഞങ്ങൾ എങ്ങനെയാണ്, സത്വഗുണത്തിൽ ചെയ്യുന്ന യജ്ഞം ഫലോദ്ദേശമില്ലാതെയും അശ്രദ്ധയോടുകൂടിയും വേദവിധി പ്രകാരവും കർത്തവ്യബോധത്തോടുകൂടിയും ചെയ്യുന്ന യജ്ഞമാണ് സാത്വികം. മാനസിക ഊഹാപോഹങ്ങളൊന്നും തന്നെയില്ല അവിടെ. രാജസികമാണെങ്കിലോ ഭൗതികമായ ഏതെങ്കിലും പ്രയോജനത്തിന് വേണ്ടി ഗർവ് കാട്ടാനായി അനുഷ്ഠിക്കപ്പെടുന്ന യജ്ഞമാണ് രാജസികം. താമസികമാണെങ്കിലോ വേദമന്ത്രങ്ങളൊന്നും തന്നെ ഉച്ചരിക്കുന്നില്ല, പൂജാരിയില്ല, അവിടെ പ്രസാദ വിതരണമില്ല, മന്ത്രോച്ചാരണമില്ല, ദക്ഷിണ കൊടുക്കുന്നില്ല, ഇതൊന്നുമില്ലാതെ ഉള്ള യജ്ഞം, ഏതോ ഒരു വിശ്വാസത്തിൽ ചെയ്യുന്ന യജ്ഞമാണ് തമോ ഗുണത്തിലുള്ളത്. ഇനി ഭഗവാൻ പറയാൻ പോകുന്നത് തപസ്സിനെ കുറിച്ചാണ്. തപസ് എന്ന് പറയുമ്പോൾ നമ്മൾ അറിഞ്ഞുകൊണ്ട് തന്നെ നമ്മുടെ ആധ്യാത്മിക പുരോഗതിക്ക് വേണ്ടിയിട്ട് കുറച്ച് ക്ലേശങ്ങളെല്ലാം നമ്മൾ അനുഭവിക്കുക, അതിനെയാണ് തപസ് എന്ന് പറയുന്നത്. ആ തപസ്സിൽ കുറെ നിബന്ധനകളെല്ലാം നമ്മൾ അനുസരിക്കണം. അപ്പോൾ നമ്മൾ ബ്രഹ്മ മുഹൂർത്തത്തിൽ എണീക്കുകയും കുളിച്ച് ശ്രദ്ധയോടുകൂടി ഭഗവാനെ രാവിലെ തന്നെ സേവിക്കുകയും എല്ലാം ചെയ്യുന്നത് ഒരു തപസ് തന്നെയാണ്. അപ്പോൾ എന്തിനു വേണ്ടിയിട്ട് നമ്മളത് ചെയ്യുന്നു? ഭഗവാന്റെ പ്രീതി ലഭിക്കുവാനായിട്ട്, ഭഗവാന്റെ ഭക്തി വളർത്തുവാനായിട്ട് നമ്മൾ അതെല്ലാം ചെയ്യുന്നു. അതെല്ലാം തന്നെ തപസ്സാണ് എന്ന് പറയുന്നു. അതല്ലാതെ നമ്മൾ കാട്ടിൽ പോയിട്ട് മരവരി എടുത്തുകൊണ്ട് അവിടെ കണ്ണടച്ചിരുന്നു കൊണ്ട് തപസ് ചെയ്യുന്നത്, അത് വേറൊരു വിധത്തിലുള്ള തപസ്സാണ്. ധ്യാനത്തിലൂടെ ഭഗവാനെ സാക്ഷാത്കരിക്കാനായിട്ട് പരിശ്രമിക്കുന്നു, അതും തപസ്സാണ്. പക്ഷേ ഇവിടെ നമ്മൾ പറയുന്നത് തപസ് എന്ന് പറയുമ്പോൾ നമ്മൾ അറിഞ്ഞുകൊണ്ട് തന്നെ ശരീരത്തിന് കുറച്ച് ക്ലേശങ്ങൾ ഉണ്ടാക്കുക, ബുദ്ധിമുട്ടുകൾ സഹിക്കുക. എന്തിനു വേണ്ടിയിട്ട്? ഒരു നല്ല കാര്യത്തിനാണ്, പുണ്യകർമ്മമാണ്. അതായത് ഭഗവാന്റെ കൃഷ്ണാവബോധത്തിൽ നമുക്ക് ഉയരുവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ സ്വമേധയാ കുറച്ച് ക്ലേശങ്ങൾ സഹിക്കുന്നതിനെയാണ് ഇവിടെ തപസ് എന്ന് പറയുന്നത്. അപ്പോൾ തപസ് 3 വിധത്തിൽ ചെയ്യാൻ സാധിക്കുമെന്ന് ഭഗവാൻ പറയുന്നു. ശാരീരികവും വാങ്മയവും മാനസികവുമായിട്ടുള്ള തപസ്. അങ്ങനെ ശരീരം കൊണ്ട് നമ്മൾ ഇങ്ങനെ തപസ്സെല്ലാം അനുഷ്ഠിച്ചു കഴിയുമ്പോൾ അത് നമ്മുടെ ജീവാത്മാവിനെ പരിശുദ്ധമാക്കുവാനായിട്ട് സഹായിക്കുന്നു. കാരണം ജീവാത്മാവിന് സ്വയം പ്രവർത്തിച്ച് പരിശുദ്ധമാകാൻ സാധ്യമല്ല. അതാണ് നമ്മൾ ഇവിടെ മനസ്സിലാക്കേണ്ടത്. മനുഷ്യ ശരീരം ലഭിച്ചു കഴിഞ്ഞാൽ ആ മനുഷ്യ ശരീരം ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ജീവാത്മാവിനെ പരിശുദ്ധമാക്കാൻ സാധിക്കും. പക്ഷെ മറ്റ് ശരീരങ്ങളിൽ ഒന്നും തന്നെ ഇത് സാധ്യമാകുന്നില്ല. മൃഗങ്ങളുടെയോ പക്ഷികളുടെയോ ജലജന്തുക്കളുടെയോ ശരീരങ്ങളിൽ നമുക്ക് ഇതുപോലെ ആ ശരീരത്തിനുള്ളിലുള്ള ജീവാത്മാവിനെ പരിശുദ്ധമാക്കാൻ സാധ്യമാകുന്നില്ല. എന്നാൽ മനുഷ്യ ശരീരം ലഭിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതിനുള്ള വഴികൾ ഒരുപാടുണ്ട്. ഭഗവാൻ ഒരുപാട് വഴികൾ പറഞ്ഞു തന്നിട്ടുണ്ട്. ഭഗവത്ഗീതയിലൂടെ തന്നെ ജ്ഞാനയോഗം, കർമ്മയോഗം, ഭക്തിയോഗം, അഷ്ടാംഗയോഗം മുതലായവ പറഞ്ഞു തന്നിരിക്കുന്നു. കൂടാതെ ഒരുപാട് ആധ്യാത്മിക ഗ്രന്ഥങ്ങൾ ഭഗവാൻ തന്നിട്ടുണ്ട്.
നമ്മുടെ വ്യാസദേവൻ ഒരുപാട് ഗ്രന്ഥങ്ങൾ രചിച്ചു തന്നിരിക്കുന്നു. കൂടാതെ ആചാര്യന്മാർ പല വിധത്തിലുള്ള വഴികളും പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നമുക്ക് അനുസരിക്കുവാൻ സാധിക്കുന്നത് മനുഷ്യ ശരീരത്തിൽ മാത്രമാണ്. മനുഷ്യ ശരീരം കൊണ്ട് മാത്രമേ ഒരു അമ്പലത്തിൽ പോയി ഭഗവാനെ ദർശിച്ചുകൊണ്ട് ഭഗവാനെ നമസ്കരിച്ച് ഭഗവാനോട് അദ്ദേഹത്തിന്റെ കരുണയ്ക്ക് വേണ്ടിയിട്ട് അപേക്ഷിക്കുവാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. പക്ഷേ പൂച്ചകളെല്ലാം അമ്പലത്തിൽ കയറുന്നുണ്ട്. പൂച്ചകൾക്ക് അമ്പലത്തിൽ കയറാം അല്ലെ? പൂച്ചകളെല്ലാം അമ്പലത്തിൽ കയറുന്നുണ്ട്. അവ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നുണ്ടോ? തീർച്ചയായിട്ടും ഇല്ല. ഭഗവാന്റെ ഗർഭഗൃഹത്തിലേക്ക് വരെ അവർ കയറും. അവർക്ക് അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ അവർക്ക് ഭഗവാനെ പ്രാർത്ഥിക്കാനോ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനോ അവർക്ക് സാധിക്കുന്നില്ല. അപ്പോൾ മനുഷ്യ ശരീരം കൊണ്ട് ചെയ്യാൻ സാധിക്കുന്ന കാര്യങ്ങളാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. കാരണം ആ മനുഷ്യ ശരീരം കൊണ്ട് മാത്രമേ ജീവാത്മാവിനെ പരിശുദ്ധിയിലേക്ക് നയിക്കുവാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ശരീരം കൊണ്ട് നമ്മൾ ചെയ്യാവുന്ന കാര്യങ്ങളാണ് ഈ തപസ്, യജ്ഞം, ദാനം, തപസ് മുതലായവ. അവയെല്ലാം തന്നെ പുണ്യകർമ്മങ്ങളാണ്. അവയിലൂടെ നമുക്ക് പുണ്യം സമ്പാദിച്ച് പാപകർമ്മത്തിന്റെ അളവ് കുറയ്ക്കുവാൻ സാധിക്കും. അതുകൂടാതെ കൃഷ്ണാവബോധത്തിലുള്ള പ്രവർത്തനങ്ങൾ ശരീരം കൊണ്ട് ചെയ്യുമ്പോഴോ തീർച്ചയായിട്ടും ആത്മാവിനെ പവിത്രമാക്കുവാനായിട്ട് സാധിക്കുന്നു. അപ്പോൾ ശരീരം കൊണ്ട് നമ്മൾ ശരീരവും കൂടാതെ വാങ്മയം അതും ശരീരത്തിന്റെ ഭാഗമാണ്. കൂടാതെ മനസ്സ് സൂക്ഷ്മ ശരീരവും. സൂക്ഷ്മ ശരീരത്തെയും നമുക്ക് പവിത്രമാക്കാൻ സാധിക്കുന്നു. ഈ ഭൗതിക ശരീരത്തെയും നമുക്ക് പവിത്രമാക്കാൻ സാധിക്കുന്നു ഈ തപസ് കൊണ്ട്. അപ്പോൾ ശാരീരികമായിട്ടുള്ള തപസ് എന്ന് പറയുമ്പോൾ എന്താണ്? ദ്വിജഗുരു പ്രാജ്ഞ പൂജനം ശൗചമാർജവം ബ്രഹ്മചര്യം അഹിംസ ശാരീരം തപ ഉച്യതേ. പരമപുരുഷൻ, ബ്രാഹ്മണൻ, ആധ്യാത്മിക ആചാര്യൻ, മാതാപിതാക്കൾ തുടങ്ങിയ ഉന്നതർ എന്നിവരെ ആരാധിക്കൽ, ദേഹശുദ്ധി, ലാളിത്യം, ബ്രഹ്മചര്യം, അഹിംസ എന്നിവയെ ശാരീരികമായ തപസ് എന്ന് പറയുന്നു. അപ്പോൾ ഇതെല്ലാം ശരീരം കൊണ്ട് നമ്മൾ ചെയ്യുന്നതാണ്. പരമപുരുഷൻ ഭഗവാനെ, ബ്രാഹ്മണന്മാരെ, ആധ്യാത്മിക ആചാര്യനെ, നമ്മുടെ ഗുരുവിനെ, മാതാപിതാക്കൾ തുടങ്ങിയ ഉന്നതർ ഇവരെയെല്ലാം നമ്മൾ ആദരിക്കുക, അവരെ ആരാധിക്കുക, അവരെ നമസ്കരിക്കുക, പ്രണമിക്കുക. ഇതെല്ലാം തന്നെ നമ്മൾ ശരീരം കൊണ്ടാണ് ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുന്നത് വഴി നമ്മുടെ ശരീരത്തെ പരിശുദ്ധമാക്കുവാൻ, ഇന്ദ്രിയങ്ങളെ പരിശുദ്ധമാക്കുവാൻ നമുക്ക് സാധിക്കുന്നു. കൂടാതെ ദേഹശുദ്ധി വരുത്തണം. അതും ശരീരത്തിനാണ് ദേഹശുദ്ധി വരുത്തുന്നത്. എപ്പോഴും ശുദ്ധിയായിട്ട് നമ്മൾ ഇരിക്കാനായിട്ട്, മലിനമാക്കപ്പെടാത്ത ശരീരമായിട്ടിരിക്കുവാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. മലിനമാക്കപ്പെടാത്ത ശരീരം കൊണ്ട് വേണം നമ്മൾ ഭഗവാന്റെ ആരാധനകൾ ചെയ്യുവാനായിട്ട്. കൂടാതെ ലളിതമാർന്ന ജീവിതം, വലിയ ആഡംബരത്തോടു കൂടിയുള്ള ജീവിതം നമ്മളെ വീണ്ടും ഭൗതികതയിലേക്ക് നയിക്കുന്നു. അതുകൊണ്ട് ലളിതമായിട്ടുള്ള എല്ലാ കാര്യത്തിലും ലളിതമായിട്ടുള്ള ഒരു ജീവിതം നയിക്കുക, ബ്രഹ്മചര്യം അനുഷ്ഠിക്കുക, കൂടാതെ അഹിംസ, മറ്റ് ജന്തുക്കൾക്ക് അവർക്ക് ദോഷം വരാതെ അല്ലെങ്കിൽ അവരെ ഉപദ്രവിക്കാതെ സൂക്ഷിക്കുക. ഇതെല്ലാമാണ് ശാരീരികമായിട്ടുള്ള തപസ് എന്ന് പറയുന്നത്. ഇനി വാങ്മയ തപസ്, അനുദ്വേഗകരം വാക്യം സത്യം പ്രിയഹിതം ചയത് സ്വാധ്യായാഭ്യസനം ചൈവ വാങ്മയം തപ ഉച്യതേ. സത്യവും പ്രയോജനകരവും കേൾക്കുന്നവർക്ക് ഉദ്വേഗം ഉണ്ടാക്കാത്തതും ഹിതകരവുമായ സംഭാഷണവും പതിവായുള്ള വേദമന്ത്രോച്ചാരണവുമാണ് വാങ്മയമായ തപസ്. അപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്നത് സ്വാധ്യായാഭ്യസനം, അതായത് സ്വയം അഭ്യസിക്കുക. എന്ത് അഭ്യസിക്കുക? സ്വയം നമ്മൾ പഠിക്കുക. ഭഗവത്ഗീത, ഭാഗവതം മുതലായിട്ടുള്ള പുസ്തകങ്ങൾ നമ്മൾ പഠിക്കുക, അതിലുള്ള ശ്ലോകങ്ങൾ ഉച്ചരിക്കുക, മന്ത്രങ്ങൾ ഉച്ചരിക്കുക. ഇവയെല്ലാം തന്നെ നമ്മുടെ നാവിനെ ശുദ്ധീകരിക്കുന്നു. നമ്മൾ ഉറക്കെ മന്ത്രങ്ങൾ ഉച്ചരിക്കുമ്പോൾ അത് ചെവിയിലൂടെ നമ്മുടെ അകത്തുള്ള ആന്തരിക അവയവങ്ങളെയും പരിശുദ്ധമാക്കുന്നു. അതുകൊണ്ട് ഹരേ കൃഷ്ണ മന്ത്രം നമ്മൾ നമ്മുടെ ചെവിക്ക് കേൾക്കുന്ന വിധത്തിൽ നമ്മൾ ഉച്ചരിക്കണം എന്ന് പറയുന്നത്. അത് നമ്മുടെ അകത്തേക്ക് ആ ചെവിയിലൂടെ കടന്ന് നമ്മുടെ ജീവാത്മാവിനെ അത് തൊടണം എന്നാണ് പറയുന്നത് ആചാര്യന്മാർ. ജീവാത്മാവിന് അതിന്റെ സ്പന്ദനം കേൾക്കുവാൻ ഇടയാക്കണം. അപ്പോൾ ആ ജീവാത്മാവ് പരിശുദ്ധമാക്കുന്നു. അതിനു വേണ്ടിയിട്ട് അത്രയേറെ ശ്രദ്ധയോടെയും ഭക്തിയോടെയും പിന്നീട് ചെവിയിലൂടെ കേൾക്കാവുന്നത്ര ഉറക്കെയും നമ്മൾ ചൊല്ലണം. അങ്ങനെ ശ്രദ്ധാഭക്തിയോടുകൂടി നല്ല കോൺസെൻട്രേഷനിൽ നമ്മൾ ചൊല്ലുമ്പോൾ ആ ജീവാത്മാവിനെ ആ മന്ത്രോച്ചാരണം പരിശുദ്ധമാക്കുന്നു. അങ്ങനെ ക്രമേണ നമ്മുടെ ഉള്ളിൽ ഒരു മാറ്റം വരുന്നത് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. കൂടാതെ സത്യം മാത്രം പറയുക. നമ്മൾ എപ്പോഴും നുണ പറയുകയാണെങ്കിൽ, മറ്റുള്ളവർക്ക് വിഷമമുണ്ടാക്കുന്ന വർത്തമാനങ്ങളെല്ലാം പറയുമ്പോൾ അത് നമ്മളെ തന്നെ മലിനമാക്കുന്നു.
അതുകൊണ്ട് അങ്ങനെയുള്ള വാക്കുകളൊന്നും തന്നെ ഉപയോഗിക്കാതെ എല്ലാവർക്കും സന്തോഷം കൊടുക്കുന്ന ഹിതകരമായിട്ടുള്ള സംഭാഷണം, കൂടാതെ ദിവസവും മന്ത്രജപം ചെയ്ത് നാമജപം ചെയ്ത് നമ്മൾ നാവിനെ പരിശുദ്ധമാക്കുക. കൂടാതെ മാനസികമായിട്ടുള്ള തപസ് എന്നാൽ മനഃപ്രസാദ, സൗമ്യത്വം, മൗനം, ആത്മവിനിഗ്രഹ, ഭാവസംശുദ്ധിരിത്യേത തപോ മാനസമുച്യതേ. സംതൃപ്തി, സൗമ്യത, മൗനം, ആത്മസംയമനം, സ്വഭാവശുദ്ധി എന്നിവ മാനസികമായിട്ടുള്ള തപസ്സിൽ പെടുന്നു. അപ്പോൾ മനസ്സിനെ നമുക്ക് കുറച്ചുകൂടി നിയന്ത്രിക്കേണ്ടതായിട്ടുണ്ട്. മറ്റുള്ളവയെ നിയന്ത്രിക്കുന്നതിനേക്കാൾ കൂടുതലായിട്ട് മനസ്സിനെ നിയന്ത്രിക്കണം. എങ്ങനെയാണ് മനസ്സിനെ നിയന്ത്രിക്കുക എന്ന് പറയുന്നത്? ഇന്ദ്രിയ ഭോഗങ്ങളിലുള്ള വിരക്തിയാണ് മാനസികമായ തപസ് എന്ന് പറയുന്നത്. അന്യർക്ക് നന്മ ചെയ്യേണ്ടതിനെ പറ്റി എപ്പോഴും ചിന്തിക്കാൻ മനസ്സിനെ പ്രേരിപ്പിക്കണം. അപ്പോൾ 6-ാമത്തെ അധ്യായത്തിലും ഭഗവാൻ പറയുന്നുണ്ട്, മനസ്സിനെ നിയന്ത്രിക്കുക എന്നുള്ളത് വളരെ കഷ്ടകരമാണ്. പക്ഷെ ഭഗവാൻ പറയുന്നു, അഭ്യാസേനത്ത് കൗന്ദേയ വൈരാഗ്യേണ സ വിദ്യതേ എന്ന് ഭഗവാൻ പറയുന്നു. അഭ്യാസവും വൈരാഗ്യവും നമ്മൾ പരിശീലിക്കണം. മനസ്സിനെ നിയന്ത്രിക്കുവാനായിട്ട് നമ്മൾ പരിശീലിക്കണം. അതിനു വേണ്ടിയിട്ടുള്ള പരിശീലനമാണ് എപ്പോഴും നമുക്ക് ഉള്ളതിൽ നമ്മൾ സംതൃപ്തി കൊള്ളുവാൻ ശ്രമിക്കുക. സൗമ്യമായിട്ടുള്ള പെരുമാറ്റം, കൂടാതെ മൗനം. അതായത് മൗനം എന്ന് പറഞ്ഞാൽ അനാവശ്യമായിട്ട് ജൽപ്പനങ്ങൾ പാടില്ല എന്ന് പറയുന്നു. സർവ്വജീവജാലങ്ങളുടെയും നന്മയ്ക്ക് വേണ്ടി ചിന്തിക്കണം. മൗനം എന്നാൽ ആത്മസാക്ഷാത്കാരത്തിൽ തന്നെ മനസ്സുറപ്പിക്കുക. ജൽപ്പനങ്ങളോ അനാവശ്യമായിട്ട് മറ്റുള്ളവരെ കുറ്റം പറയുകയോ ഒന്നും ചെയ്യാതെ നമ്മൾ ജീവിക്കാൻ ശ്രമിക്കുക. സ്വഭാവശുദ്ധി വളരെ അത്യാവശ്യമാണ്. മനസ്സിലാണ് വേണ്ടാത്ത ചിന്തകളെല്ലാം വരുന്നത്. അതെല്ലാം മാറ്റി മനസ്സിൽ ഭഗവാന്റെ ചിന്തകൾ വരുത്താനായിട്ട് നമ്മൾ ശ്രമിക്കണം. ആത്മസംയമനം അഥവാ മനോനിയന്ത്രണം എന്നാൽ ഇന്ദ്രിയ സുഖങ്ങളിൽ നിന്ന് മനസ്സിനെ മോചിപ്പിക്കലാണ്. തപസി തന്റെ പെരുമാറ്റങ്ങളിൽ ആർജവം വീക്ഷിക്കണം. അപ്പോൾ തപസ് ചെയ്യുന്നയാൾ, അപ്പോൾ ഒരാൾ തപസ് ചെയ്യുമ്പോൾ അത് ശാരീരികവും മാനസികവും വാങ്മയവും ആയിരിക്കണം. 3 വിധത്തിലും ഒരാൾ തപസ് അനുഷ്ഠിക്കണം. ആ 3 ഇന്ദ്രിയങ്ങളെയും നമ്മൾ, ശരീരത്തെയും നാവിനെയും മനസ്സിനെയും നമ്മൾ നിയന്ത്രിക്കുന്നത് എങ്ങനെ എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ജീവിതമാണ് നമ്മൾ നയിക്കേണ്ടത് എന്ന് പറയുന്നു. അതിനു വേണ്ടിയിട്ടാണ് ഇവിടെ ഇങ്ങനെ പറയുന്നത്. അങ്ങനെ തപസ് എന്ന് പറയുമ്പോൾ നമ്മൾ കണ്ണടച്ചിരുന്ന് ഭഗവാനെ ധ്യാനിച്ചാൽ മാത്രം പോരാ. പിന്നെയോ ശാരീരികമായിട്ട് ഇങ്ങനെയുള്ള നിഷ്ഠകളെല്ലാം ചെയ്യണം. വാക്കുകൊണ്ട് ഇങ്ങനെയുള്ള നിഷ്ഠകളെല്ലാം ചെയ്യണം. മനസ്സിനെയും ഇങ്ങനെ നിയന്ത്രിക്കേണ്ടതാണ് എന്ന് പറയുന്നു. അപ്പോൾ ആധ്യാത്മിക ആചാര്യനെ ഇവിടെ ആദരിക്കുന്നത് കാണിച്ചിരിക്കുന്നു. നമസ്കാരം ചെയ്യുക, ഇതെല്ലാം ശാരീരികമായിട്ടുള്ള തപസ്സാണ്. അതുകൂടാതെ യുധിഷ്ഠിര മഹാരാജാവാണിത്. മഹാരാജാവ് യുധിഷ്ഠിര ഇതേപോലെ ഇവിടെ പറയുന്നത് പോലെ മറ്റുള്ളവർക്ക് ഹിതകരമായിട്ടുള്ള പ്രഭാഷണം. യുധിഷ്ഠിര മഹാരാജാവ് അതിനൊരു ഉദാഹരണമാണ്. എപ്പോഴും സത്യം മാത്രം പറയുകയും മറ്റുള്ളവർക്ക് ഒരിക്കലും ദുഃഖം വരാതെ നോക്കുകയും അങ്ങനെയുള്ള ഒരു എക്സാമ്പിളോട് കൂടി അവരെല്ലാവർക്കും ഒരു ഉദാഹരണമായിട്ടുള്ള ഒരു ജീവിതമായിരുന്നു യുധിഷ്ഠിര മഹാരാജാവിൻ്റെത്. പിന്നെ ഇവിടെ കാണിച്ചിരിക്കുന്നത് വ്യാസമുനിയുടെ മകനായിട്ടുള്ള ശുകദേവ ഗോസ്വാമിയുമാണ്. ശുകദേവ ഗോസ്വാമി ജനിച്ചു വരുന്നത് തന്നെ 16 വയസ്സോടുകൂടി. 16 വയസ്സ് വരെ അദ്ദേഹം അമ്മയുടെ ഗർഭത്തിൽ നിന്ന് പുറത്തേക്ക് വന്നില്ല. ഇത്രയും കാരണം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം ബ്രഹ്മജ്ഞാനത്തോട് ഒരു ജ്ഞാനിയായിരുന്നു. അദ്ദേഹം സ്വാഭാവികമായിട്ട് തന്നെ ആധ്യാത്മികമായിട്ടുള്ള പരിശുദ്ധി നേടിയ, ആത്മജ്ഞാനം നേടിയ വ്യക്തിയായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് അച്ഛൻ ചോദിച്ചപ്പോൾ പറയുന്നത്, ഞാൻ പുറത്തേക്ക് വന്നാൽ എന്നെ ഈ ഭൗതികമായിട്ടുള്ള മായ എന്നെ പിടികൂടില്ല എന്ന് ഉറപ്പ് തരണമെന്ന് അദ്ദേഹം പറഞ്ഞു. ശുകദേവ് ഗോസ്വാമി, എന്നാൽ മാത്രമേ ഞാൻ അമ്മയുടെ ഗർഭത്തിൽ നിന്ന് പുറത്തേക്ക് വരികയുള്ളൂ എന്ന്. അപ്പോൾ വ്യാസമുനി ഭഗവാൻ കൃഷ്ണനെ ആഗ്രഹിച്ചു, കൃഷ്ണനെ പ്രാർത്ഥിച്ചു. ഭഗവാൻ കൃഷ്ണൻ സ്വയം വന്നിട്ട് പറഞ്ഞു, അങ്ങേക്ക് ശുകദേവ് മുനിയോട്, നിങ്ങൾക്ക് ഒരിക്കലും ഭൗതികമായിട്ടുള്ള മായ നിങ്ങളെ വലക്കില്ല, വ്യാമോഹത്തിൽ പെടുത്തില്ല എന്ന് ഉറപ്പ് തന്നു കഴിഞ്ഞപ്പോഴാണ് ശുകദേവ് ഗോസ്വാമി അമ്മയുടെ ഗർഭത്തിൽ നിന്ന് പുറത്തേക്ക് വന്നത്. പക്ഷെ പുറത്ത് വന്ന ഉടനെ തന്നെ അദ്ദേഹം എണീറ്റ് നടക്കാൻ പോയി കളഞ്ഞു. അവിടെ നിന്ന് ആ വീട്ടിൽ നിന്നേയില്ല. കാരണം അറ്റാച്ച്മെന്റ്, ആസക്തി ഒന്നിലും വരാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം പോയി കളഞ്ഞു. അപ്പോൾ പുറകെ വ്യാസദേവൻ ഓടി വന്നു. കാരണം മകനെ ഉപനയനം ചെയ്യണം, ശൗചമെല്ലാം ചെയ്യണം. കാരണം ഗർഭത്തിൽ നിന്ന് പുറത്തു വന്നതേയുള്ളൂ. മകൻ അങ്ങനെയുള്ള
സംസ്കാരമെല്ലാം ഷോഡശ സംസ്കാരമെല്ലാം ചെയ്യണം, എന്നിട്ട് വേണം അങ്ങേക്ക് ബ്രഹ്മചാരി വ്രതമെല്ലാം അനുഷ്ഠിച്ചുകൊണ്ട് എല്ലാം ജ്ഞാനമെല്ലാം സമ്പാദിക്കണം. പക്ഷേ ശുകദേവ ഗോസ്വാമി ഓൾറെഡി ബ്രഹ്മജ്ഞാനി ആയിരുന്നു. അദ്ദേഹം ആ അവസ്ഥയിലേക്ക് എത്തിക്കഴിഞ്ഞിരുന്നു. അദ്ദേഹത്തിന് എന്തിനാണ് സംസ്കാരമെല്ലാം? അതുകൊണ്ട് അദ്ദേഹം ആ ഒരു ഭൗതികമായിട്ടുള്ള ഒരു ചിന്തയും അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല. അപ്പോൾ അദ്ദേഹം അങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങി പുറത്തേക്ക് നടന്നു പോകുന്ന വഴിക്ക് ആ മകനെ വിളിച്ചുകൊണ്ട് വ്യാസമുനി പുറകെ ഓടി വന്നു. അപ്പോൾ അവിടെ ഒരു തടാകത്തിൽ സ്വർഗത്തിലെ അപ്സരസുകളെല്ലാം കുളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ശുകദേവ മുനിയെ കണ്ടിട്ട് അവർ കുളിക്കുന്നതിൽ നിന്നെല്ലാം പിന്മാറിയില്ല. അവർ അവിടെ കുളിച്ചുകൊണ്ടേയിരുന്നു. കാരണം അവർക്കറിയാമായിരുന്നു ഇദ്ദേഹം ആത്മനിയന്ത്രണം ലഭിച്ച, ആത്മജ്ഞാനം ലഭിച്ച ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന് ഭൗതികമായ ഒന്നിലും ആസക്തി ഉണ്ടാകില്ല എന്ന്. പക്ഷെ വ്യാസമുനി, ആ വൃദ്ധനായിട്ടുള്ള വ്യാസമുനി വരുന്നത് കണ്ടപ്പോൾ അവർ വേഗം തന്നെ കരയ്ക്ക് കയറി ഡ്രസ്സെല്ലാം ധരിച്ചു അത്രേ. അപ്പോൾ ഇത് കണ്ടിട്ട് വ്യാസമുനിക്ക് അത്ഭുതമായി. എന്റെ മകൻ 16 വയസ്സുള്ള യുവാവ്, അയാൾ പോകുന്നത് കണ്ടിട്ട് നിങ്ങൾ ഇതൊന്നും ചെയ്തില്ലല്ലോ. ഞാനൊരു വയസ്സനെ കണ്ടിട്ട് നിങ്ങൾക്ക് എങ്ങനെയാണ് ഇങ്ങനെ തോന്നിയത് എന്ന് ചോദിച്ചപ്പോൾ അവർ പറയുന്നു, അങ്ങിപ്പോഴും സ്ത്രീ പുരുഷൻ എന്നുള്ള ഭേദഭാവം വെക്കുന്നു. പക്ഷെ അങ്ങയുടെ മകൻ ആത്മജ്ഞാനം ലഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. അദ്ദേഹത്തിന് ശാരീരികമായിട്ടുള്ള വ്യത്യാസങ്ങളൊന്നും തന്നെയില്ല. അദ്ദേഹം ആത്മാവിനെ മാത്രമേ കാണുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ മനസ്സിനെ അങ്ങനെ നിയന്ത്രിക്കണം. തപസ് ചെയ്യുന്ന ഒരു വ്യക്തി ആധ്യാത്മികമായിട്ടുള്ള ഉന്നതിയിലേക്ക് ഉയരുവാൻ, ആത്മജ്ഞാനം ലഭിക്കുവാൻ വേണ്ടിയിട്ട് തപസ് ചെയ്യുന്ന ഒരാൾ ഇതുപോലെ മനസ്സിനെ എപ്പോഴും നിയന്ത്രണത്തിൽ വെക്കണം എന്നാണ് ഇവിടെ പറയുന്നത്. അങ്ങനെയുള്ള തപസ്, ശാരീരിക, വാങ്മയ, മാനസിക തപസ്സുകൾ നമ്മൾ 3 ഗുണത്തിന്റെ പ്രഭാവത്താൽ ചെയ്യുമ്പോൾ എങ്ങനെയാണ് ചെയ്യുക? സത്വഗുണത്തിലുള്ളവർ എങ്ങനെ ചെയ്യുന്നു, രജോ ഗുണത്തിലുള്ളവർ എങ്ങനെ ചെയ്യുന്നു, തമോ ഗുണത്തിലുള്ളവർ എങ്ങനെ ചെയ്യുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. ശ്രദ്ധയാ പരയാ തപ്തം തപസ്ത്രിവിധം നരൈഹി അഫലാകാംക്ഷിഭിർയുക്തൈഹി സാത്വികം പരിചക്ഷതേ. ഈ 3 വിധം തപസ്സും ആധ്യാത്മിക വിശ്വാസത്തോടെയും ഭൗതിക നേട്ടങ്ങളെ ആഗ്രഹിക്കാതെയും പരമപുരുഷന് വേണ്ടി മാത്രം അനുഷ്ഠിച്ചു പോന്നാൽ സാത്വികമെന്ന് പറയാം. അപ്പോൾ ഇവിടെ വൃന്ദാവന പരിക്രമം, ഗോവർദ്ധന പരിക്രമം, മായാപൂർ പരിക്രമം എന്നെല്ലാം കാണിച്ചിട്ടുണ്ട്. ഇതെല്ലാം ശാരീരികമായിട്ട് നമ്മൾ ചെയ്യുന്ന തപസ്സാണ്. രാവിലെ തന്നെ എണീറ്റ് ഗോവർദ്ധന പരിക്രമത്തിന്, വൃന്ദാവന പരിക്രമത്തിന് രാവിലെ എണീറ്റിട്ട് 5 മണിയാകുമ്പോഴേ പുറപ്പെടും. എന്നിട്ട് എല്ലാവരും ചേർന്ന് ഹരേ കൃഷ്ണ മഹാമന്ത്രം പറഞ്ഞുകൊണ്ട് അവയെല്ലാം നമ്മൾ പരിക്രമം അല്ലെങ്കിൽ പ്രദക്ഷിണം വെക്കുന്നു. അപ്പോൾ അതെല്ലാം തന്നെ മാനസികമായിട്ട് ഭഗവാനെ കുറിച്ച് മാത്രം ചിന്തിച്ചുകൊണ്ട്, നാവിലാണെങ്കിലോ ഭഗവാന്റെ മന്ത്രം മാത്രം ജപിച്ചുകൊണ്ട് നമ്മൾ ശാരീരികമായിട്ട് ഇതെല്ലാം പ്രദക്ഷിണം വെക്കുന്നു. ഇതെല്ലാം തന്നെ ഭഗവാനെ സന്തോഷിപ്പിക്കുവാൻ വേണ്ടിയിട്ട്, ഭഗവാന്റെ ഭക്തി ലഭിക്കുവാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. അത് അങ്ങനെയുള്ള ഭൗതികമായിട്ടുള്ള ഒന്നും ആഗ്രഹിക്കാതെ ഭഗവാന്റെ സേവയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുമ്പോൾ അത് സാത്വികമാണ് എന്ന് പറയാം. സത്കാരമാന പൂജാർത്ഥം തപോദംഭേന ചൈവയത് ക്രിയതേ തദിഹ പ്രോക്തം രാജസം ചലമധ്രുവം. ബഹുമതിയും ആരാധനയും നേടാനോ അഹങ്കാരം കൊണ്ടോ ചെയ്യപ്പെടുന്ന തപസ് രാജസമാണ്, ക്ഷണികവും അനിശ്ചിതവുമാണ് അത്. അപ്പോൾ തന്റെ തപസ് കണ്ടിട്ട് മറ്റുള്ളവരെല്ലാവരും തന്നെ ബഹുമാനിക്കണം എന്നുള്ള ഒരു ചിന്ത, താൻ വളരെ വലിയ ഒരു ശ്രേഷ്ഠനാണ് എന്ന് എല്ലാവരും പറഞ്ഞു നടക്കണം. അങ്ങനെ മറ്റുള്ളവരിൽ നിന്ന് ബഹുമതിയും ആരാധനയും ലഭിക്കുവാനായിട്ട്, അല്ലെങ്കിൽ അഹങ്കാരം കൊണ്ട്. അപ്പോൾ നമുക്കറിയാം ശാരീരികവും മാനസികവും വാങ്മയവും എന്ന് പറയുമ്പോൾ നമ്മുടെ ഏതെങ്കിലും പൊളിറ്റീഷ്യൻസോ അവരെല്ലാവരും തന്നെ ഇലക്ഷൻ സമയത്ത് ഇങ്ങനെയുള്ള സമൂഹത്തിലെ മുതിർന്ന ആൾക്കാരെ പോയി കാണുകയും അവരെ നമസ്കരിക്കുന്നു, അവർക്ക് ബഹുമാനം കൊടുക്കുന്നു. പിന്നെ നാവുകൊണ്ട് എല്ലാവരെയും വളരെയധികം പുകഴ്ത്തി പറയും. പക്ഷേ അതെല്ലാം തന്നെ അഹങ്കാരം കൊണ്ടും തനിക്കെന്തെങ്കിലും ബഹുമതി, തനിക്കെന്തെങ്കിലും ലഭിക്കുവാൻ വേണ്ടിയിട്ട് ഇലക്ഷൻ ജയിക്കണം എന്നുള്ള ആഗ്രഹം മാത്രമേ അവർക്കുള്ളൂ. ഇലക്ഷൻ കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ തിരിഞ്ഞു നോക്കില്ല അവർ. അങ്ങനെയുള്ള, അപ്പോൾ അതുപോലെ ചെയ്യുന്ന ശാരീരികവും വാങ്മയവും മാനസികവുമായിട്ടുള്ള തപസ് എന്ന് പറഞ്ഞാൽ അത് രാജസികമായിട്ടുള്ളത്. ഇങ്ങനെ ബഹുമതിയും ആരാധനയും ലഭിക്കുവാൻ വേണ്ടിയിട്ടുള്ളതാണ്. അത് ക്ഷണികമാണ്, അധികകാലം നിൽക്കില്ലാതെ, കൂടാതെ അനിശ്ചിതവുമാണ് എന്ന് പറയും. എന്നാൽ താമസികമായിട്ടുള്ള തപസ്സാണെങ്കിലോ മൂഢഗ്രാഹേണാത്മനോയ പീഡയാ ക്രിയതേ തപഃ പരസ്യോത്സാദനാർത്ഥം വാ തത്താമസമുദാഹൃതം.
മൂഢബുദ്ധി മൂലം സ്വയം പീഡനം അനുഭവിച്ചോ അന്യരെ പരിക്കേൽപ്പിക്കാനോ നശിപ്പിക്കാനോ ഉദ്ദേശിച്ചോ ചെയ്യപ്പെടുന്ന തപസ് തമോ ഗുണ പ്രധാനമാണ്. അപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്നത് ഹിരണ്യകശിപു തപസ് ചെയ്തു. ഒരുപാട് വർഷം, 1000 വർഷത്തോളം തപസ് ചെയ്തു. എന്തിനു വേണ്ടിയിട്ടാണ്? ദേവന്മാരെ എല്ലാം തോൽപ്പിച്ച് തന്റെ കാൽ കീഴിലാക്കണം, അവരെ എല്ലാം ഓടിച്ചിട്ട് ആ സ്വർഗലോകം തനിക്ക് ഭരിക്കണം. ആ 3 ലോകങ്ങളും, മുകളിലെ സ്വർഗലോകവും ഭൂമിയും അതുകൂടാതെ താഴെയുള്ള ലോകങ്ങളും എല്ലാം തനിക്ക് തന്നെ ഭരിക്കണം, വിഷ്ണുവിനെ തോൽപ്പിക്കണം എന്നെല്ലാമുള്ള ആഗ്രഹമായിരുന്നു ഹിരണ്യകശിപുവിന്. ആ ഒരു ഉദ്ദേശം വെച്ചുകൊണ്ടാണ് തപസ്സനുഷ്ഠിച്ചത്. അല്ലാതെ ഭഗവാനെ പ്രാപിക്കാനോ ഭഗവാന്റെ ഭക്തിയിലേക്ക് ഉയരാനോ ഒന്നുമല്ല. ഈ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. ദേവന്മാരെ തനിക്ക് കീഴിലാക്കണം, ദേവന്മാർ താൻ പറയുന്നത് അനുസരിക്കണം എന്നുള്ള ഒരു ചിന്ത. അങ്ങനെ ബ്രഹ്മാവിന്റെ അനുഗ്രഹം കിട്ടിയിട്ട് തനിക്ക് അമരനാകണം, തനിക്ക് മരണമില്ലാത്തവനാകണം, എല്ലാവരെയും തനിക്ക് തോൽപ്പിക്കാൻ സാധിക്കണം, എല്ലാവരെക്കാട്ടിലും കൂടുതൽ ശക്തി തനിക്ക് ലഭിക്കണം. ഇങ്ങനെയെല്ലാമുള്ള ആ ഒരു മറ്റുള്ളവരെ പരിക്കേൽപ്പിക്കാനും മറ്റുള്ളവരെ ഉപദ്രവിക്കാനും നശിപ്പിക്കാനും എല്ലാം ഉപദേശിച്ചുകൊണ്ട് ചെയ്യുന്ന തപസ് തമോ ഗുണ പ്രധാനമാണ് എന്ന് പറയുന്നു. അപ്പോൾ രാവണനും ഇതേപോലെ തന്നെ ഹിരണ്യകശിപുവും എല്ലാവരും അസുരന്മാർ ഇങ്ങനെയാണ് ഇതിനു വേണ്ടിയിട്ടാണ് തപസ്സെല്ലാം അനുഷ്ഠിച്ചു കൊണ്ടിരുന്നത് എന്ന് പറയുന്നു. ഇനി ദാനം എങ്ങനെയാണ് സത്വരജസ് തമോ ഗുണങ്ങളാൽ ചെയ്യപ്പെടുന്നത്? ദാതവ്യമിതിയദ്ധാനം ദീയതേനുപകാരിണേ ദേശേ കാലേ ച പാത്രേ ച തദ്ധാനം സാത്വികം സ്മൃതം. കർത്തവ്യം എന്ന ബോധത്തോടെയും പ്രതിഫലേച്ച കൂടാതെയും ഉചിതമായ സ്ഥലത്ത് വെച്ച് വേണ്ടുന്ന കാലത്ത് അർഹിക്കുന്ന വ്യക്തിക്ക് ചെയ്യപ്പെടുന്ന ദാനം അത് സാത്വികമാണ്. അതായത് തന്റെ കടമയാണ് ഇങ്ങനെയുള്ള ഭക്തന്മാർക്ക് നമ്മൾ ദാനം ചെയ്യേണ്ടത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട്. കാരണം ഭക്തന്മാർ വളർന്നു വരുന്നത് സമൂഹത്തിന് വളരെ നല്ലതാണ്. അവരാൽ എല്ലാവരും സത്വഗുണത്തിലേക്ക് മാറ്റപ്പെടുന്നു. അവർ ഭഗവാനെ കുറിച്ച് പ്രീച്ച് ചെയ്തും പുസ്തകങ്ങൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തും മറ്റുള്ളവരിൽ ഭഗവാനെ കുറിച്ചുള്ള അറിവുണ്ടാക്കുന്നു എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഭക്തന്മാർക്ക്, കൃഷ്ണാവബോധത്തിലുള്ള ഭക്തന്മാർക്ക് ഭഗവാൻ കൃഷ്ണന്റെ സേവയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ ദാനം ചെയ്യുകയാണെങ്കിൽ അത് ഉചിതമായിട്ടുള്ള അർഹിക്കുന്ന വ്യക്തിക്ക് ഉചിതമായിട്ടുള്ള സ്ഥലത്ത് വെച്ച് കൊടുക്കുന്ന യഥാർത്ഥമായിട്ടുള്ള ദാനമായിട്ട് സത്വഗുണത്തിലുള്ള ദാനമായിട്ട് മാറുന്നു. അതുപോലെ തന്നെ അമ്പലത്തിന്റെ കൺസ്ട്രക്ഷന് വേണ്ടിയിട്ട് ഭക്തന്മാർക്ക് ഇതുപോലെ ക്ലാസ്സുകളെല്ലാം എടുക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ നാമനിഷ്ഠ പ്രഭു ഇതേപോലെ ക്ലാസ് എടുക്കുന്നത് കൊണ്ട് എത്രമാത്രം ആളുകൾക്ക് ഉപകാരപ്രദമാകുന്നു, എത്രമാത്രം പേർ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുന്നുണ്ട്, ഭഗവത്ഗീത ഭാഗവതത്തെ കുറിച്ച് മനസ്സിലാക്കുന്നുണ്ട്, കുട്ടികളും എത്രമാത്രം പേര് ഇതേപോലെ ഉയർന്നു വരുന്നുണ്ട്. എല്ലാവർക്കും നമ്മുടെ സംസ്കാരത്തെയും നമ്മുടെ ആ ഒരു ലക്ഷ്യത്തെയും മനുഷ്യജന്മം ലഭിച്ചത് കൊണ്ടുള്ള ലക്ഷ്യത്തെയും കുറിച്ചെല്ലാം മനസ്സിലാക്കുവാനായിട്ട് ഈ ഓൺലൈൻ ക്ലാസ്സുകൾ ഒരുപാട് ഉപകരിച്ചു. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ദാനം ചെയ്യുന്നത്. അതുപോലെ തന്നെ നാമനിഷ്ഠ പ്രഭു ഇപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ പറയുകയാണ്, നാമനിഷ്ഠ പ്രഭു മംഗളൂരിൽ ഒരു 1.5 ഏക്കർ സ്ഥലം വാങ്ങിച്ചിട്ടുണ്ട്. അവിടെ അമ്പലത്തിന്റെ പണി പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എത്രമാത്രം എന്തെങ്കിലും കൊടുക്കുവാൻ സാധിക്കുമെങ്കിൽ അതിന്റെ ലിങ്ക് ദിവസവും എന്നോണം സൈറ്റിന്റെ ഡൊണേഷന്റെ ലിങ്ക് ഇടുന്നുണ്ട് ഭക്തിവൃക്ഷ ക്ലാസ്സുകളിൽ. അപ്പോൾ നിങ്ങൾക്ക് സാധിക്കാവുന്നത്ര, നിങ്ങൾക്ക് പറ്റാവുന്നത്ര എന്തെങ്കിലും അവർക്ക് ഡൊണേഷൻ കൊടുത്താൽ നന്നായിരിക്കും. അത് ശരിയായിട്ടുള്ള സത്വഗുണത്തിലുള്ള ദാനമായിരിക്കും. കാരണം ഭഗവാന്റെ ഒരു അമ്പലം ഉയർന്നു വരാനായിട്ടുള്ള ദാനമാണ് നമ്മൾ ചെയ്യുന്നത്. അത് ഭഗവാന് വേണ്ടി ചെയ്യുന്ന ഒരു പ്രവൃത്തിയായിട്ട് നമ്മുടെ പാപകർമ്മങ്ങളെ ഇല്ലാതാക്കി നമ്മിൽ ഭക്തി വളർത്തുവാനായിട്ട് അത് ഉപകരിക്കും. അപ്പോൾ അങ്ങനെ നമ്മുടെ കർത്തവ്യം എന്ന ബോധത്തോടെ പ്രതിഫലേച്ച ഇച്ഛിക്കാതെ നമ്മൾ ചെയ്യണം. അപ്പോൾ അതിന് ദേശേ കാലേച്ച പാത്രേച്ച, സമയം നോക്കണം, സ്ഥലം നോക്കണം, ആ ദാനം സ്വീകരിക്കുന്ന വ്യക്തിയെ നമ്മൾ നോക്കണം. അങ്ങനെ നോക്കിയിട്ട് ഉചിതമായ സ്ഥലത്ത് ശരിയായ സമയത്ത് അർഹിക്കുന്ന വ്യക്തിക്ക് നമ്മൾ ദാനം ചെയ്യുകയാണെങ്കിൽ അത് സത്വഗുണത്തിലുള്ള ദാനമാണ്. കാരണം അർഹിക്കുന്ന വ്യക്തി എന്നുള്ളത് വളരെയധികം പ്രാധാന്യമുള്ളതാണ്. നമ്മൾ ദാനം ചെയ്യുമ്പോൾ ആ വ്യക്തിയെ നമ്മൾ നോക്കണം. കാരണം നമ്മൾ വിശക്കുന്നവൻ ആഹാരം കൊടുക്കുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല, അല്ലെങ്കിൽ വസ്ത്രം വേണമെന്നുള്ളവർക്ക് വസ്ത്രം കൊടുക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല. പക്ഷേ ആ ധനം കൊടുക്കുമ്പോൾ നമ്മൾ നോക്കേണ്ടതാണ്. കാരണം നമ്മൾ കൊടുക്കുന്ന ധനം കൊണ്ട് മറ്റുള്ളവർ അത് ദുരുപയോഗം ചെയ്താൽ, ഏതെങ്കിലും ലഹരി പദാർത്ഥം ഉപയോഗിക്കാനോ അല്ലെങ്കിൽ ഏതെങ്കിലും ക്രൂര കർമ്മങ്ങൾ ചെയ്യാനോ നമ്മുടെ കാശ് ഉപയോഗിച്ചു കഴിഞ്ഞാൽ
അത് നമുക്കും പാപകർമ്മമായിട്ട് വരുന്നു. അതുകൊണ്ട് നമ്മൾ ധനം ദാനം ചെയ്യുമ്പോൾ മാത്രം വളരെയധികം ശ്രദ്ധിക്കണം. അതിന് പകരം നമ്മൾ വസ്ത്രമോ അല്ലെങ്കിൽ ആഹാരമോ കൊടുത്തുകൊണ്ട് ഒരു കുഴപ്പവുമില്ല. അതായത് ട്രെയിനിലെല്ലാം വരും, നമ്മൾ ആഹാരം കൊടുത്തു നോക്കുക, അവർ വാങ്ങിക്കില്ല. അവർക്ക് കാശ് തന്നെ വേണമെന്ന് പറയും. കാരണം അവർക്ക് ഇതേപോലെയുള്ള ദുഷ്കർമ്മങ്ങൾ ചെയ്യാനായിട്ടാണ്. അതിനെ നമ്മൾ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കരുത്. ആര് ഭിക്ഷ ചോദിച്ചു വന്നാലും നമ്മൾ ആഹാരം അല്ലെങ്കിൽ വസ്ത്രം കൊടുക്കുക. ഇവിടെ ഇതേമാതിരി ഒരു ദിവസം ഞങ്ങളുടെ വീട്ടിൽ ഇതേമാതിരി 2 സ്ത്രീകൾ വന്നിട്ട് വസ്ത്രം വേണം, ഞങ്ങളത് അവർക്ക് പാവപ്പെട്ടവർക്ക് കൊടുക്കാനാണ്, അനാഥാലയത്തിനാണ്, അങ്ങനെ ഇങ്ങനെയെല്ലാം പറഞ്ഞുകൊണ്ട് ഒരുപാട് ഡ്രസ്സ് വാങ്ങിച്ചുകൊണ്ട് പോയി. പിറ്റേ ദിവസം നോക്കുമ്പോൾ അതെല്ലാം വഴിയിൽ എവിടേക്കോ അത് ഇട്ടിട്ട് അവർ പോയിട്ടുണ്ട്. അപ്പോൾ അവരുടെ ഉദ്ദേശം അതല്ല. നമ്മൾ അതാണ് മനസ്സിലാക്കേണ്ടത്. നമ്മൾ അവര് പാവപ്പെട്ടവരാണ്, അവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവർ അനാഥാലയത്തിലേക്ക് കൊണ്ടുപോകും, എല്ലാം വെറുതെയാണ്. കാരണം അവരുടെ മനസ്സിന്റെ ഉദ്ദേശം ശരിയല്ല. അപ്പോൾ നമ്മൾ ഭിക്ഷക്കാരാണ് അല്ലെങ്കിൽ പാവപ്പെട്ടവരാണ് എന്നെല്ലാം പറഞ്ഞുകൊണ്ട് കൊടുക്കുമ്പോൾ നമ്മൾ ആലോചിക്കണം. ആഹാരം കൊടുത്തുകൊള്ളൂ, ഒരു കുഴപ്പവുമില്ല, അവരതുകൊണ്ട് അത് ദുരുപയോഗം ചെയ്യാൻ സാധിക്കുകയില്ല. പക്ഷേ ധനം മാത്രം നമ്മൾ ഈ കാലത്ത് ഈ സമയത്തിന്റെ അവസ്ഥയിൽ പറയുകയാണ്, ധനം മാത്രം നമ്മൾ കൊടുക്കരുത്. ധനം കൊടുക്കുമ്പോൾ അത് അർഹിക്കുന്ന വ്യക്തിക്ക്, ഭഗവാന്റെ സേവകൾ ചെയ്യാനായിട്ടുള്ള ഭക്തന്മാർക്ക് മാത്രം നമ്മൾ ധനം കൊടുക്കുക. കാരണം അതുവഴി നമ്മുടെ നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന കാശാണ്, അത് യഥാർത്ഥ സ്ഥലത്തേക്ക് ചെന്ന് ചേരുന്നു, ഭഗവാനിലേക്ക് ചെന്ന് ചേരുന്നു. അതുമൂലം നമ്മുടെ പാപകർമ്മങ്ങൾ ഇല്ലാതാകുന്നു. കൂടാതെ അത് അവർക്ക് ഉപകരിക്കുകയും ചെയ്യും. ഇത് ദുരുപയോഗം ചെയ്യാനായിട്ട് നമ്മൾ അതിനുവേണ്ടി നമ്മൾ കാശ് കൊടുക്കരുത് എന്ന് പറയുന്നു. അപ്പോൾ സത്വഗുണത്തിലെ ദാനം എന്നുള്ളത് കർത്തവ്യബോധത്തോടെ ഉചിതമായ സ്ഥലത്ത് വെച്ച് വേണ്ടുന്ന കാലത്ത് പ്രതിഫലിച്ച് കൂടാതെ ചെയ്യുന്ന ദാനമാണ്. എന്നാൽ രാജസികമായിട്ടുള്ള ദാനം എന്നുള്ളത് യത്തുപ്രത്യുപകാരാർത്ഥം ഫലം ഉദ്ദിശ്യ വാ പുനഃ ദീയതേ ച പരിക്ലിഷ്ടം തദ്ദാനം രാജസംസ്കൃതം. ഏതെങ്കിലും ഫലം ഉദ്ദേശിച്ചുകൊണ്ടോ പ്രത്യുപകാരം പ്രതീക്ഷിച്ചോ പൂർണ്ണ സമ്മതമില്ലാതെയോ നൽകപ്പെടുന്ന ദാനം രാജസികമാണ്. അപ്പോൾ ഇയാൾ ദാനം കൊടുക്കുകയാണ് ഇവിടെ ഫോട്ടോയിൽ. പക്ഷേ സെൽഫി എടുത്ത് തന്റെ പ്രശംസ മറ്റുള്ളവർ തന്നെ പ്രശംസിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു പ്രത്യുപകാരം പ്രതീക്ഷിച്ചുകൊണ്ട് ചെയ്യുന്നു. അങ്ങനെയുള്ള ദാനമെല്ലാം രാജസികമാണ്. അതുകൊണ്ട് ഒരു പ്രയോജനവുമില്ല എന്ന് പറയുന്നു. അദേശകാലേ യദ്ദാനം അപാത്രേഭ്യശ്ച ദീയതേ അസത്കൃതം അവജ്ഞാതം തത്താമസമുദാഹൃതം. ഉചിതമല്ലാത്ത കാലത്തും അവിശുദ്ധമായ സ്ഥലത്തും അനർഹരായവർക്ക് നൽകപ്പെടുന്ന ദാനവും ആദരം കൂടാതെയോ അവജ്ഞതയോടെയോ നൽകപ്പെടുന്നതും താമസം എന്ന് പറയുന്നു. അപ്പോൾ നമ്മൾ ശരിയായിട്ടുള്ള വ്യക്തിക്ക് നമ്മൾ കൊടുക്കുകയാണെങ്കിലും ആ കൊടുക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ അവജ്ഞയും പുച്ഛയും. ഇപ്പോൾ ഭക്തന്മാർക്ക് ചിലർ കൊടുക്കുന്നവരുമുണ്ട്. ഭക്തന്മാർ ഇതേപോലെ ട്രെയിനിലെല്ലാം പുസ്തകം വിറ്റുകൊണ്ടെല്ലാം വരും. അപ്പോൾ അവരോട് പുച്ഛത്തോടു കൂടി അല്ലെങ്കിൽ അവരോട് അവജ്ഞയോട് കൂടി നമ്മൾ അവർക്ക് എന്തെങ്കിലും കൊടുക്കുകയാണെങ്കിൽ അതും താമസികമാണ്. അതും നമ്മളെ താമസികമായിട്ട് ബാധിക്കുന്നു. അപ്പോൾ ശരിയായിട്ടുള്ള അർഹിക്കുന്ന വ്യക്തിയാണെങ്കിൽ കൂടെ നമ്മൾ കൊടുക്കുന്ന നമ്മുടെ മെന്റാലിറ്റി എങ്ങനെയുണ്ട് അതും നമ്മൾ നോക്കേണ്ടതാണ്. അപ്പോൾ അത് കൂടാതെ താമസിക്കുമെന്ന് പറഞ്ഞാൽ ഉചിതമല്ലാത്ത കാലത്താണ്, അവിശുദ്ധമായിട്ടുള്ള സ്ഥലത്താണ്, കൂടാതെ അർഹിക്കുന്ന വ്യക്തികളല്ല എന്ന് പറയുന്നു. അപ്പോൾ പ്രഭുപാദ് ഇവിടെ എഴുതിയിരിക്കുന്നു, ലഹരിപാനത്തിനോ ചൂതുകളിക്കോ വേണ്ടിയുള്ള ദാനം തമോ ഗുണ പ്രധാനമാണ്. അതിവിടെ പ്രോത്സാഹിപ്പിക്കുന്നില്ല, പ്രയോജനകരവുമല്ല. അത്തരം ദാനം പാപകർമ്മത്തിന് പ്രേരകമാണ്. ദാനാർഹനായ ഒരാൾക്ക് അശ്രദ്ധമായി അവഗണനയോടെ നൽകുന്ന ദാനവും അത്ര തന്നെ താമസമാണ്. അപ്പോൾ പാപകർമ്മത്തിന് പ്രേരിപ്പിക്കുന്ന വിധത്തിലുള്ള ദാനം തമോ ഗുണ പ്രധാനമാണ്. അർഹിക്കുന്ന വ്യക്തിക്ക് മാത്രമേ നമ്മൾ ദാനം കൊടുക്കുവാൻ പാടുകയുള്ളൂ എന്നാണ് പറയുന്നത്. ഇനി അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ, അതായത് ശ്രദ്ധ, വിശ്വാസത്തോടു കൂടി ആരാധന ചെയ്യുക, അത് ഭക്ഷണക്രമം, അത് കൂടാതെ യജ്ഞം, ദാനം, തപസ്. അപ്പോൾ ഈ യജ്ഞം, ദാനം, തപസ് കൂടാതെ ആരാധന, ഇതെല്ലാം തന്നെ നമ്മൾ ചെയ്യുന്നത് വഴി അത് പുണ്യകർമ്മമായതുകൊണ്ട് നമ്മുടെ ഉള്ളിൽ പാപകർമ്മത്തിന്റെ ഫലമെല്ലാം പോയിട്ട് നമ്മൾ പരിശുദ്ധരാകുവാനോ നമ്മൾ ഭക്തിയിലേക്ക് ഉയരുവാനോ നമ്മളെ സഹായിക്കേണ്ടതാണ്. പക്ഷെ ഭഗവാൻ ഇവിടെ പറയുന്നു, ഇത് മൂന്നും, ഈ കാര്യങ്ങളെല്ലാം തന്നെ യജ്ഞം, ദാനം, തപസ് കൂടാതെ ആരാധന, ഇവയെല്ലാം തന്നെ
സത്വരജസ് തമോ ഗുണത്തിന്റെ പ്രഭാവത്താൽ നമ്മൾ ചെയ്യുന്നത് കൊണ്ട് അത് ഭഗവാൻ കൃഷ്ണന് വേണ്ടിയാണ് ചെയ്യുന്നത് എന്നുള്ള മനസ്ഥിതി ഇല്ല എന്നുണ്ടെങ്കിൽ അതുകൊണ്ട് ഒരു പ്രയോജനവുമില്ല എന്ന് ഭഗവാൻ പറയുന്നു. അതൊന്നും തന്നെ ശുദ്ധസത്വത്തിലല്ല, അതായത് കൃഷ്ണാവബോധത്തോടെയുള്ള പ്രവർത്തനമല്ല. കാരണം നമ്മൾ ചെയ്യുന്നത് നമ്മുടെ തന്നെ ഏതോ ഒരു വിശ്വാസം ഉപയോഗിച്ചിട്ടാണ്, വിശ്വാസത്തിന്റെ പ്രേരണയിലാണ് നമ്മൾ ചെയ്യുന്നത്. യജ്ഞം, ദാനം, തപസ്, ആരാധന മുതലായവ. അതുകൂടാതെ സാത്വിക, രാജസിക, താമസിക ഗുണങ്ങളുടെ പ്രഭാവത്താലാണ് ചെയ്യുന്നത്. അപ്പൊ അവിടെ കൃഷ്ണന്റെ പേരുമില്ല, കൃഷ്ണനോടുള്ള ഭക്തിയുമില്ല, ഒന്നും തന്നെയില്ല. അങ്ങനെ വരുമ്പോൾ അത് കൃഷ്ണാവബോധത്തിലാകുന്നില്ല. അതുകൊണ്ട് ഇതെല്ലാം പുണ്യകർമ്മമാണെങ്കിലും ആ പുണ്യകർമ്മത്തിന്റെ ഫലം, അതായത് നമ്മുടെ പാപകർമ്മത്തിനെ ഇല്ലാതാക്കുക എന്നുള്ള ഒരു എഫക്റ്റ് അതിലുണ്ടാകുന്നില്ല എന്ന് ഭഗവാൻ പറയുന്നു. അതുകൊണ്ട് ഭഗവാൻ ഇങ്ങനെയുള്ള പ്രവർത്തികൾ അതായത് കൃഷ്ണാവബോധത്തോടെയുള്ള പ്രവർത്തനമാക്കുവാൻ വേണ്ടിയിട്ട് ഭഗവാൻ ഇവിടെ അതിനുള്ള വഴി പറഞ്ഞു തരികയാണ്. ഓം തത്സത് എന്നുള്ള മന്ത്രം ഉച്ചരിച്ചുകൊണ്ട് നമ്മൾ ഈ കർമ്മങ്ങളെല്ലാം തന്നെ ചെയ്യുക. അങ്ങനെ ചെയ്യുന്നത് വഴി ഓം തത്സത് എന്നുള്ള മന്ത്രം ഉച്ചരിച്ചുകൊണ്ട് നമ്മൾ യജ്ഞം, ദാനം, തപസ്, ആരാധന മുതലായവ ചെയ്യുമ്പോൾ അവ കൃഷ്ണാവബോധമാക്കപ്പെടുന്നു, അതായത് കൃഷ്ണന് വേണ്ടി ചെയ്യുന്ന കർമ്മമായി മാറ്റപ്പെടുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. ഓം തത്സദിതി നിർദ്ദേശോ ബ്രഹ്മണസ്ത്രിവിധഃ സ്മൃതം ബ്രാഹ്മണാസ്തേന വേദാശ്ച യജ്ഞാശ്ച വിഹിതാഃ പുരാ. സൃഷ്ടിയുടെ ആരംഭം മുതൽക്കേ പരമമായ നിരപേക്ഷ തത്വത്തെ സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന 3 വാക്കുകളാണ് ഓം, തത്, സത് എന്നിവ. പ്രതീകാത്മകങ്ങളായ ഈ വാക്കുകൾ വേദോച്ചാരണത്തിലും യജ്ഞാനുഷ്ഠാനങ്ങളിലും ബ്രാഹ്മണൻ പരമപുരുഷന്റെ തൃപ്തിക്ക് വേണ്ടി ഉരുവിട്ടു പോന്നു. അപ്പോൾ ഈ വാക്കുകൾ യജ്ഞങ്ങളും വേദങ്ങൾ ചൊല്ലുമ്പോഴും യജ്ഞങ്ങൾ അനുഷ്ഠിക്കുമ്പോഴും എല്ലാം തന്നെ ഭഗവാന്റെ പരമപുരുഷന്റെ സന്തോഷത്തിന് വേണ്ടിയിട്ട് ഉരുവിട്ടു പോന്നിരുന്നു. അങ്ങനെയുള്ള ആ ആധ്യാത്മികമായിട്ടുള്ള വാക്കുകൾ, അതീന്ദ്രിയമായിട്ടുള്ള വാക്കുകളാണ് ഓം തത്സത്ത് എന്നുള്ളത്. ഓം എന്ന് പറഞ്ഞാൽ ഭഗവാൻ പറഞ്ഞിട്ടുണ്ട് പ്രണവഃ സർവവേദേഷു. ആ പ്രണവ മന്ത്രം ഓംകാരം ഞാൻ തന്നെയാണ് എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓംകാരം ഭഗവാനെ കുറിക്കുന്നു. തത്ത് എന്ന് പറഞ്ഞാലോ, തത്തെന്ന് ഉച്ചരിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന ഏത് പ്രവൃത്തിയും അതീന്ദ്രിയമാക്കപ്പെടുന്നു, ആധ്യാത്മികമാക്കപ്പെടുന്നു, പരിശുദ്ധമാക്കപ്പെടുന്നു. ഭൗതികതയിൽ ചെയ്യുന്ന പ്രവൃത്തിയാണെങ്കിൽ കൂടെ അവയെ ആധ്യാത്മികമാക്കാനുള്ള വാക്കാണ് തത്ത് എന്നുള്ളത്. സത്ത് എന്ന് പറഞ്ഞാലോ ശാശ്വതമായിട്ടുള്ളത് ആരാണ്? ഭഗവാൻ. അപ്പോൾ ആ ഭഗവാനെ കുറിക്കുന്ന നാമമാണ് ഓംകാരം. ഭഗവാനെ കുറിച്ചുകൊണ്ട് ഭഗവാന്റെ ഓം എന്ന് ഉച്ചരിക്കുമ്പോൾ ഭഗവാന്റെ നാമമായിട്ട് അത് മാറുന്നു. തത്ത് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം തന്നെ അതീന്ദ്രിയമാക്കപ്പെടുന്നു. സത്ത് എന്ന് പറയുമ്പോൾ അത് ഭഗവാന് വേണ്ടിയിട്ട് ചെയ്യുന്ന കർമ്മമായിട്ട് അത് മാറ്റപ്പെടുന്നു. അതുകൊണ്ടാണ് ഇവിടെ ഭഗവാൻ പറയുന്നത് സൃഷ്ടിയുടെ ആരംഭം മുതൽക്ക് തന്നെ ആ ഭഗവാനെ സൂചിപ്പിക്കാൻ വേണ്ടി, ഭഗവാൻ അർപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള കർമ്മമായിട്ട് യജ്ഞങ്ങളും ദാനങ്ങളും തപസ്സും എല്ലാം ഭഗവത് അർപ്പിതമായിട്ട് മാറ്റുവാൻ വേണ്ടിയിട്ട് ഓം തത്സത്ത് എന്നുള്ള ആ വാക്കുകൾ ഉച്ചരിച്ചുകൊണ്ടാണ് എല്ലാ കർമ്മങ്ങളും ചെയ്തു വന്നിരുന്നത് എന്ന് പറയുന്നു. തസ്മാദ് ഓം ഇത്യുദാഹൃത്യ യജ്ഞദാന തപഃ ക്രിയാഃ പ്രവർത്തന്തെ വിധാനോക്താഃ സതതം ബ്രഹ്മവാദിനാം. അതുകൊണ്ട് വൈദിക നിയന്ത്രണം അനുസരിച്ച് യജ്ഞദാന തപസ്സുകൾ അനുഷ്ഠിക്കുന്ന അതീന്ദ്രിയവാദികൾ പരമപുരുഷനെ പ്രാപിക്കുന്നതിനായി എപ്പോഴും ഓം എന്നുള്ള വാക്കോടുകൂടിയാണ് എല്ലാം ആരംഭിക്കുന്നത്. അതീന്ദ്രിയവാദികൾ എന്ന് പറയുമ്പോൾ അവർ ഭൗതികതയെ മറികടന്ന് ബ്രഹ്മജ്യോതിയിലേക്കോ അല്ലെങ്കിൽ അതീന്ദ്രിയമായിട്ടുള്ള അവസ്ഥയിലേക്കോ ഉയരുവാനായിട്ട് പരിശ്രമിക്കുന്നവർ. അപ്പോൾ അതീന്ദ്രിയവാദികളായിട്ടുള്ള അവ്യക്തിഗതവാദികളാണ് ഓംകാരം ഉച്ചരിക്കുന്നത്. കാരണം അവർക്ക് ഭഗവാൻ നിരാകാരനായിട്ട്, അവർക്ക് ഭഗവാൻ രൂപവുമില്ല, ഗുണവുമില്ല, നാമവുമില്ല എന്നവർ വിചാരിക്കുന്നു. അതുകൊണ്ട് ഭഗവാന്റെ അനേകം നാമങ്ങളെ കുറിച്ച് അവർക്ക് അറിവേയില്ല. അതുകൊണ്ട് ഭഗവാനെ പരമപുരുഷനെ സൂചിപ്പിക്കുവാൻ വേണ്ടിയിട്ട് അവർ ഓംകാരം ഉച്ചരിക്കുന്നു. അപ്പോൾ ഭഗവാൻ 8ാമത്തെ അധ്യായത്തിലും പറഞ്ഞിട്ടുണ്ട്, ഓംകാരം ഉച്ചരിച്ചുകൊണ്ട് ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് പ്രാണൻ വിടണം. അപ്പോൾ ഭഗവാന്റെ ധാമത്തിലേക്ക് പോകാൻ സാധിക്കും. അപ്പോൾ അങ്ങനെ നിരപേക്ഷ തത്വത്തെ ഒരു അതീന്ദ്രിയവാദികൾ എന്ത് ചെയ്യുന്നു?
ഓം എന്നുള്ള വാക്കുകൾ ഉച്ചരിച്ചുകൊണ്ട് അദ്ദേഹത്തെ ധ്യാനിക്കുന്നു എന്നാണ് പറയുന്നത്. ഓം ഇതി ഏതത് ബ്രഹ്മണോ നേദിഷ്ടം നാമ. ആദ്യ ലക്ഷ്യത്തെ ഓംകാരം സൂചിപ്പിക്കുന്നു. ഓം എന്നാൽ വിഷ്ണു, പരമോന്നത ലക്ഷ്യത്തെ സൂചിപ്പിക്കാൻ വേദസ്തുതികളുടെ തുടക്കത്തിൽ ഇത് സ്ഥാപിച്ചിരിക്കുന്നു. അപ്പോൾ എല്ലാ മന്ത്രങ്ങളും എല്ലാം തന്നെ ഓം എന്ന് ഉച്ചരിച്ചുകൊണ്ടാണ് നമ്മൾ പറയുന്നത്. ഭഗവാന്റെ നാമങ്ങൾ എസ്പെഷ്യലി ഓം നമോ നാരായണായ എന്ന് നമ്മൾ പറയുന്നു. അതായത് ഓംകാരം ഭഗവാനെ സൂചിപ്പിക്കുന്നു. ഭഗവാന്റെ നാമമാണെങ്കിൽ കൂടെ ഭഗവാനെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ട്, ആധ്യാത്മികമാകുവാൻ വേണ്ടിയിട്ട് ആ മന്ത്രത്തിന് മുന്നിൽ ഓംകാരം സൂചിപ്പിച്ചിരിക്കുന്നു. അപ്പോൾ വേദങ്ങളുടെ എല്ലാത്തിന്റെയും തുടക്കത്തിൽ ഓംകാരമുണ്ട് എന്ന് പറയുന്നു. ഇനി തത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? തദിത്യനഭിസന്ധായ ഫലം യജ്ഞതപഃ ക്രിയാഃ ദാനക്രിയാശ്ച വിവിധാഃ ക്രിയന്തേ മോക്ഷകാംക്ഷിഭിഃ. ഫലോദ്ദേശം കൂടാതെ തത്ത് എന്ന് ഉച്ചരിച്ചുകൊണ്ട് വേണം ഒരാൾ പലതരത്തിലുള്ള യജ്ഞവും ദാനവും തപസ്സും ഒക്കെ ചെയ്യേണ്ടത്. ഭൗതിക ബന്ധങ്ങളിൽ നിന്നുള്ള മുക്തിയാണ് അങ്ങനെയുള്ള അതീന്ദ്രിയ പ്രവർത്തനങ്ങളുടെ ഉദ്ദേശം. അപ്പോൾ യജ്ഞം, ദാനം, തപസ് മുതലായവയെല്ലാം തന്നെ പുണ്യകർമ്മമാണ്. പക്ഷെ എങ്കിലും അതിനെ അതീന്ദ്രിയമാക്കുവാൻ, അതായത് അതിന്റെ ഫലം നമുക്ക് ലഭിക്കാതെ അത് നമ്മളുടെ കർമ്മഫലത്തെ ഇല്ലാതാക്കുന്ന അതീന്ദ്രിയ പ്രവർത്തനമായിട്ട് അതിനെ മാറ്റുവാൻ വേണ്ടിയിട്ട് തത്ത് എന്ന് ഉച്ചരിക്കുക. തത്ത് എന്ന് പറയുമ്പോൾ ആ കർമ്മം എല്ലാം തന്നെ അതീന്ദ്രിയമാക്കപ്പെടുന്നു. തത്ത് ത്വം അസി എന്ന് ചാന്തോക്യ ഉപനിഷത്തിലുണ്ട്. തത്ത് ത്വം അസി എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ ശബരിമലയിലെല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. അത് കേട്ടിട്ട് എല്ലാവരും പറയുന്നത് തത്വം അസി എന്ന് പറഞ്ഞാൽ ഞാനും അയ്യപ്പനും ഒന്ന് തന്നെയാണ് എന്ന്. തീർച്ചയായിട്ടുമല്ല, അങ്ങനെയല്ല പറയുന്നത്. പിന്നെയോ തത്ത് ത്വം അസി എന്ന് പറഞ്ഞു. തത്ത് എന്ന് പറഞ്ഞാൽ അതീന്ദ്രിയം, ത്വം എന്ന് പറഞ്ഞാൽ നീ, അസി ആകുന്നു, നീ അതീന്ദ്രിയനാകുന്നു എന്ന് പറയുകയാണ്. അതായത് നമ്മളുടെ ആധ്യാത്മികതയെ കുറിച്ച് പറയുകയാണ് ചാന്തോക്യ ഉപനിഷത്തിൽ. അതായത് നമ്മൾ ശരീരമല്ല, നമ്മൾ ഓരോ ഭൗതികതയിലുള്ള എല്ലാ ജീവരാശികളും അതീന്ദ്രിയരാണ് എന്ന് നമ്മളെ അറിയിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് തത്വമസി എന്ന് പറഞ്ഞിരിക്കുന്നത്. അതായത് നമ്മൾ ഉള്ളിലുള്ള ജീവാത്മാവിനെ കുറിക്കുവാൻ വേണ്ടിയിട്ട് തത്വമസി എന്ന് പറഞ്ഞിരിക്കുന്നു. നമ്മൾ ദേഹബോധത്തിലാണ് ഇപ്പോൾ, അതിൽ നിന്ന് പുറത്തേക്ക് വരണം. നമ്മൾ ആധ്യാത്മികരാണ്, ആധ്യാത്മികതയെ നമ്മൾ മനസ്സിലാക്കണം, അതിനെ തിരിച്ചറിയണം എന്ന് നമ്മളെ അറിയിക്കുകയാണ് ഈ ഉപനിഷത്തിലൂടെ തത്വമസി എന്ന് പറഞ്ഞുകൊണ്ട്. തത്ത് എന്ന് പറഞ്ഞാൽ അതീന്ദ്രിയൻ, ത്വം നീ, അസി ആകുന്നു, നീ അതീന്ദ്രിയനാകുന്നു. അതായത് നീ ശരീരമല്ല, നീ ആധ്യാത്മികനായിട്ടുള്ള ജീവാത്മാവാണ് എന്ന് നമ്മളെ കുറിച്ചുകൊണ്ട് പറയുകയാണ് അങ്ങനെ ചെയ്യുന്നത്. കൂടാതെ മോക്ഷത്തിനുള്ളിൽ വേണ്ടിയുള്ള വിരക്തി തത്ത് വിവരിക്കുന്നു. ഭൗതിക ഫലങ്ങളെ അവഗണിച്ചാണ് ഈ പ്രവർത്തനങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ ഈ തത്ത് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ യജ്ഞം, ദാനം, തപസ് എല്ലാം ചെയ്യുമ്പോൾ അത് കാമ്യകർമ്മമാകുന്നില്ല. പിന്നെയോ നിഷ്കാമമായിട്ടുള്ള ഭഗവതർപ്പിതമായിട്ടുള്ള കർമ്മമായിട്ട് അത് മാറുന്നു. അതീന്ദ്രിയമാക്കപ്പെടുന്നു ആ കർമ്മങ്ങൾ. അതുവഴി അതിന്റെ പുണ്യകർമ്മം നമ്മളെ ബാധിക്കുന്നില്ല. ഇല്ലെങ്കിലോ ആ പുണ്യകർമ്മ ഫലം നമ്മളെ ബാധിക്കുന്നു. പിന്നീട് ആ പുണ്യകർമ്മത്തിന്റെ ഫലം അനുഭവിക്കാൻ വീണ്ടും ജനിക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് പുണ്യമായാൽ പുണ്യകർമ്മമാണെങ്കിൽ കൂടെ അവയെ കർമ്മഫലം ഇല്ലാതാക്കുവാൻ വേണ്ടിയിട്ട്, അതീന്ദ്രിയമാക്കുവാൻ വേണ്ടിയിട്ട് തത്ത് എന്നുള്ള വാക്ക് ഉച്ചരിക്കുന്നു. ഇനി അവസാനത്തേത് സത്ത് എന്നുള്ളത്, അതായത് ശാശ്വതമായിട്ടുള്ളത് എന്നർത്ഥം. സദ്ഭാവേ സാധുഭാവേ ച സദിത്യേതത് പ്രയുജ്യതേ പ്രശസ്തേ കർമ്മണി തഥാ സത്ശബ്ദഃ പാർത്ഥയുജ്യതേ യജ്ഞേ തപസി ദാനേ ച സ്ഥിതിഃ സദിതി ചോച്യതേ കർമ്മ ചൈവ തദർത്ഥീയം സദിത്യേവാഭിധീയതേ. നിരപേക്ഷ തത്വമാണ് ഭക്തിപൂർവം ചെയ്യപ്പെടുന്ന യജ്ഞത്തിന്റെ ലക്ഷ്യം. സത്ത് എന്ന വാക്ക് അതിനെ സൂചിപ്പിക്കുന്നു. ആ വിധത്തിലുള്ള യജ്ഞം അനുഷ്ഠിക്കുന്നവനെയും സത്ത് എന്ന് പറയും. കുന്തിപുത്ര നിരപേക്ഷ സ്വഭാവം അനുസരിച്ചുള്ള മറ്റ് പ്രവർത്തികളെ പോലെ തന്നെ യജ്ഞദാന തപ കർമ്മങ്ങൾ ഭഗവത് പ്രസാദത്തിന് വേണ്ടി ചെയ്യപ്പെടുന്നവയാണല്ലോ. വാസ്തവത്തിൽ യജ്ഞവും ദാനവും തപസ്സും എല്ലാം തന്നെ ഭഗവാന്റെ സന്തോഷത്തിന് വേണ്ടിയിട്ട്, ഭഗവാനെ തൃപ്തിപ്പെടുത്തുവാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടതാണ്. പക്ഷെ എങ്കിലും നമ്മുടെ ഏതെങ്കിലും കാര്യസാധ്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ യജ്ഞം, ദാനം, തപസ് ഇവയെല്ലാം ചെയ്യുമ്പോൾ അത് ഭഗവത് അർപ്പിതമാകുന്നില്ല. അപ്പോൾ അതിനും കൂടി വേണ്ടിയിട്ട് ആ സത്ത് എന്നുള്ള വാക്ക് ഉച്ചരിച്ചുകൊണ്ട് യജ്ഞദാന തപസ്സുകളെല്ലാം ചെയ്തു കഴിഞ്ഞാൽ അത് ഭഗവത് അർപ്പിതമാകുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ
യജ്ഞം എല്ലാം തന്നെ നിരപേക്ഷ തത്വമാണ്. ഭക്തിപൂർവ്വം യജ്ഞം ചെയ്യപ്പെടുന്ന യജ്ഞത്തിന്റെ ലക്ഷ്യം, അതായത് ഭഗവാനെ സന്തോഷിപ്പിക്കുവാനാണ് യജ്ഞങ്ങൾ ചെയ്യേണ്ടത്. അപ്പോൾ സത്യം എന്നുള്ള വാക്ക് ആ നിരപേക്ഷ തത്വത്തെ അല്ലെങ്കിൽ ഭഗവാനെ സൂചിപ്പിക്കുന്നു. ശാശ്വതനായിട്ടുള്ള ഭഗവാനെ സൂചിപ്പിക്കുന്നു സത്യം എന്നുള്ള വാക്ക്. അങ്ങനെ ആ യജ്ഞം അനുഷ്ഠിക്കുകയാണെങ്കിൽ സത്യം എന്നുള്ള വാക്ക് ഉച്ചരിച്ചുകൊണ്ട് യജ്ഞം ചെയ്യുമ്പോൾ അത് ഭഗവദർപ്പിതമായിട്ട് മാറുന്നു. സദേവ സൗമ്യ എന്ന് ചാന്തോക്യോപനിഷത്തിൽ പറഞ്ഞിരിക്കുന്നു. സത്യം എന്ന് പറഞ്ഞാൽ ശാശ്വതമായ ഭഗവാന്റെ സേവനത്തിനായി ചെയ്യുന്ന പ്രവർത്തനങ്ങൾ യഥാർത്ഥ ആത്മീയ സ്വഭാവം വെളിപ്പെടുത്തുന്നു. അങ്ങനെ സത്യം എന്ന് ഉച്ചരിച്ചുകൊണ്ട് നമ്മൾ പ്രവർത്തികൾ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അത് ആത്മീയമാക്കി മാറ്റപ്പെടുന്നു. അത്തരം പ്രവർത്തനത്തിൽ പ്രവർത്തിച്ച വ്യക്തി ശാശ്വതമാകുന്നു. പ്രവർത്തനങ്ങൾ ശാശ്വതമായി ലക്ഷ്യമിടുന്നു. പ്രവർത്തനങ്ങളുടെ പ്രയോജനങ്ങളും ശാശ്വതമാണ്. അതായത് നമ്മൾ ചെയ്യുന്ന ആ കർമ്മങ്ങളെല്ലാം തന്നെ അതീന്ദ്രിയമാക്കപ്പെടുന്നത് മൂലം അതിന്റെ ഫലവും ശാശ്വതമാണ്. ആ കർമ്മവും ശാശ്വതമായിട്ട് മാറ്റപ്പെടുന്നു. അല്ലാതെ ഭൗതിക തലത്തിൽ നമ്മൾ ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും ക്ഷണികമാണ്, നശ്വരമാണ്. അതിന്റെ ഫലവും നശ്വരമാണ്. പക്ഷേ അതീന്ദ്രിയമാക്കപ്പെടുന്ന പ്രവർത്തികളെല്ലാം തന്നെ ശാശ്വതമാക്കപ്പെടുന്നു. അതായത് ജീവാത്മാവിന്റെ പരിശുദ്ധതയ്ക്ക് വേണ്ടിയിട്ട് അടുത്ത ജന്മത്തിലേക്കും അത് നമുക്ക് കൊണ്ടുപോകാനായിട്ട് സാധിക്കുന്നു എന്ന്. അതീന്ദ്രിയ ശബ്ദമായ ഓംകാരം ആ ഊമ എന്നുള്ള 3 അക്ഷരങ്ങളുടെ സംയോജനമാണെങ്കിലും ഓംകാരം ഉച്ചരിക്കുന്നവർ ഓംകാരവും വിഷ്ണുവും വ്യത്യസ്തമല്ല എന്ന് തിരിച്ചറിയും. അതാണ് ചൈതന്യ ചരിതാമൃതത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഓംകാരത്തെ കുറിച്ച് വീണ്ടും പറയുകയാണ്. ആകാരേണോച്യതേ കൃഷ്ണ സർവലോകൈക നായക പൂകാരേണോച്യതേ രാധ മാകാരോ ജീവവാചക. ആകാരം എന്നുള്ളത് ആ മാ എന്നുള്ള 3 വാക്കുകൾ ചേർന്നിട്ടാണ് ഓംകാരം, ഓം എന്നാകുന്നത്. ആകാരം കൊണ്ട് കൃഷ്ണനെ സൂചിപ്പിക്കുന്നു. ആ എന്നുള്ള വാക്ക് കൃഷ്ണനെ സൂചിപ്പിക്കുന്നു. അവൻ സർവലോകൈക നായകനാണ് കൃഷ്ണൻ. അതുകൊണ്ടുള്ള കൃഷ്ണനെ സൂചിപ്പിക്കുന്നു ആ വാക്ക്. ഭൗതികവും ആത്മീയവുമായ എല്ലാ ജീവജാലങ്ങളുടെയും അധിഗ്രഹങ്ങളുടെയും അധിപനുമാണ് ഭഗവാൻ. കൃഷ്ണനെ സൂചിപ്പിക്കുന്നു ആകാരം. എന്നുള്ള ഊകാരം ശ്രീമതി രാധാറാണിയെ സൂചിപ്പിക്കുന്നു. ഭഗവാൻ കൃഷ്ണന്റെ ഹ്ലാദിനി ശക്തിയായിട്ടുള്ള രാധാറാണിയെ സൂചിപ്പിക്കുന്നു ഊകാരം. മാകാരം ജീവജാലങ്ങളെ സൂചിപ്പിക്കുന്നു. അതാണ് ഇവിടെ പറയുന്നത്. ആ ഊമ ഈ 3 അക്ഷരവും ചേരുമ്പോൾ ഓം ആകുന്നു. ആ ഓം ഭഗവാനെയും രാധാറാണിയെയും ഭഗവത് അംശമായിട്ടുള്ള നമ്മൾ ജീവജാലങ്ങളെയും സൂചിപ്പിക്കുന്നു. അപ്പോൾ അത് 3ഉം ചേരുമ്പോൾ ഭഗവാനെ സംബന്ധിക്കുന്നതുമാകുന്നു. നമ്മൾ ഓം എന്ന് ഉച്ചരിക്കുന്നത് കൊണ്ട് നമ്മളും അതീന്ദ്രിയരാക്കപ്പെടുന്നു, നമ്മളും പരിശുദ്ധരാക്കപ്പെടുന്നു. അങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അങ്ങനെ ആ ഭഗവാനിൽ പരമപുരുഷനിൽ പക്ഷേ ഇവിടെ പറയുന്നത് അടുത്ത ശ്ലോകം അശ്രദ്ധയാഹുതം ദത്തം തപസ്തപ്തം കൃതം ചയത് അസദിത്യുച്ഛതേ പാർത്ഥ നചതത് പ്രേത്യ നോ ഇഹ. പക്ഷെ ഭഗവാനിൽ വിശ്വാസമില്ലാതെ, പരമപുരുഷനിൽ പൂർണ്ണ വിശ്വാസം കൂടാതെ ചെയ്യപ്പെടുന്ന യജ്ഞവും ദാനവും തപസ്സും അസത്ത് എന്ന് പറയപ്പെടുന്നു. ക്ഷണികങ്ങളായ അത്തരം കർമ്മങ്ങൾ ഇഹലോകത്തിലും പരലോകത്തിലും നിഷ്പ്രയോജനങ്ങളാണ്. അപ്പോൾ ഭഗവാൻ ഇതിന് ഈ 2-3 ശ്ലോകങ്ങളിലൂടെ പറഞ്ഞു തന്നത് സത്വരജസ്തമോ ഗുണങ്ങളാൽ നമ്മൾ ചെയ്യപ്പെടുന്ന യജ്ഞം, ദാനം, തപസ് മുതലായവ അതീന്ദ്രിയമാക്കപ്പെടണമെന്നുണ്ടെങ്കിൽ ഈ ഓം തത്സത് എന്നുള്ള വാക്കുകൾ ഉച്ചരിച്ചുകൊണ്ട് ചെയ്യപ്പെടണം. അങ്ങനെ പക്ഷേ ഭഗവാനിൽ വിശ്വാസമില്ലാതെ ഓം തത്സത് എന്ന് ഉച്ചരിക്കാതെ നമ്മൾ നമ്മുടെ ഗുണത്തിന്റെ പ്രഭാവത്താൽ യജ്ഞം, ദാനം, തപസ് മുതലായവ പുണ്യകർമ്മങ്ങളാണെങ്കിലും നമ്മൾ അവ ചെയ്തു കഴിഞ്ഞാൽ അത് അസത്തായി മാറ്റപ്പെടുന്നു. അതുകൊണ്ട് ഒരു പ്രയോജനവുമില്ല, ഈ ലോകത്തിലുമില്ല പരലോകത്തിലുമില്ല എന്ന് ഭഗവാൻ പറയുന്നു. അപ്പോൾ ഭഗവാനിലുള്ള വിശ്വാസത്തോടു കൂടി ഭഗവാനെ സന്തോഷിപ്പിക്കുവാൻ വേണ്ടിയിട്ട് നമ്മുടെ ഗുണത്തിന്റെ പ്രഭാവത്താൽ ആണെങ്കിൽ കൂടെ, നമ്മുടെ എന്തെങ്കിലും കാര്യസാധ്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ കൂടെ ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് ഭഗവാൻ അർപ്പിച്ചുകൊണ്ട് യജ്ഞവും ദാനവും തപസ്സും എല്ലാം നമ്മൾ ചെയ്യണം. അതുവഴി അവ അതീന്ദ്രിയമാക്കപ്പെടുന്നു. അതുവഴി നമ്മളും പരിശുദ്ധരാകുന്നു എന്നാണ് പറയുന്നത്. ആധ്യാത്മികമായ ഒരു ലക്ഷ്യമില്ലാതെ ചെയ്യപ്പെടുന്നത് എന്തും, യജ്ഞമായാലും ദാനമായാലും തപസ്സായാലും നിഷ്പ്രയോജനമാണ്. കൃഷ്ണാവബോധത്തോടെ പരമപുരുഷന് വേണ്ടി അനുഷ്ഠിക്കപ്പെടണം ഏത് കർമ്മവും. വിശ്വാസമില്ലാതെയും ശരിയായ നിർദ്ദേശം അനുസരിച്ചല്ലാതെയും ചെയ്യുന്നതിന്
സാഫല്യമില്ല. വൈദിക ഗ്രന്ഥങ്ങളെല്ലാം ഭഗവാനിൽ വിശ്വസിക്കണമെന്ന് ഉപദേശിക്കുന്നു. വേദവിഹിതങ്ങളായ കർമ്മങ്ങളുടെ എല്ലാം പരമമായ ലക്ഷ്യം കൃഷ്ണനെ അറിയുക എന്നതാണ്. ഈ പ്രമാണം അനുസരിക്കാത്തവർക്ക് ആർക്കും വിജയലബ്ധിയില്ല. അപ്പോൾ ഭഗവാനെ വിശ്വസിക്കണം, ഭഗവാനിൽ പൂർണ്ണമായിട്ടുള്ള നമ്മുടെ ശ്രദ്ധ ഉണ്ടാകണം, ഭഗവാനെ അറിയുവാൻ ശ്രമിക്കണം എന്നെല്ലാമാണ് വേദങ്ങളിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ വേദപ്രമാണങ്ങൾ അനുസരിച്ച്, വേദപ്രമാണങ്ങളുടെ നിബന്ധനകൾ അനുസരിച്ച് നമ്മൾ കർമ്മങ്ങൾ ചെയ്യേണ്ടതാണ്. ഭഗവാന് വേണ്ടിയിട്ട്, ഭഗവാന്റെ സന്തോഷത്തിന് വേണ്ടിയിട്ട് കർമ്മങ്ങൾ ചെയ്യേണ്ടതാണ്. അല്ലാതെ ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം തന്നെ അസത്തായി മാറ്റപ്പെടുന്നു എന്നാണ് പറയപ്പെടുന്നത്. ബദ്ധമായ അവസ്ഥയിൽ പെട്ടിരിക്കെ മനുഷ്യർ ദേവന്മാരെയോ പ്രേതങ്ങളെയോ കുബേരാദികളായ യക്ഷന്മാരെയോ ആരാധിക്കാൻ ആഗ്രഹിക്കും. തമോ ഗുണത്തെക്കാളും രജോ ഗുണത്തെക്കാളും നന്നാണ് സാത്വിക ഗുണം. നേരിട്ട് കൃഷ്ണാവബോധത്തിൽ എത്തുന്നവനാകട്ടെ ത്രിഗുണങ്ങൾക്കും അതീതനാണ്. ശുദ്ധ ഭക്തന്മാരുമായുള്ള സമ്പർക്കത്താൽ നേരിട്ട് കൃഷ്ണാവബോധത്തിൽ എത്തിക്കുന്ന ഈ മാർഗമാണ് ഉത്തമം. ഈ അധ്യായത്തിൽ അത് നിർദ്ദേശിച്ചിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് നേരിട്ട് ഭക്തന്മാരുമായിട്ടുള്ള സമ്പർക്കത്തിലൂടെ നമുക്ക് നേരിട്ട് കൃഷ്ണാവബോധത്തിലേക്ക് വരുവാൻ സാധിക്കുക? കൂടാതെ നമ്മുടെ കർമ്മം എല്ലാം തന്നെ അതീന്ദ്രിയമാക്കപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ, അതായത് അതീന്ദ്രിയമാക്കപ്പെടുക എന്ന് പറയുമ്പോൾ ഭഗവാൻ കൃഷ്ണന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്താൽ മാത്രമേ അത് അതീന്ദ്രിയമാക്കപ്പെടുന്നുള്ളൂ. കാരണം എന്താണ്? മറ്റു ദേവന്മാരെല്ലാവരും തന്നെ ഈ ഭൗതിക ലോകത്തിലുള്ളവരാണ്. അപ്പോൾ അവർക്ക് വേണ്ടി നമ്മൾ എന്തെങ്കിലും പുണ്യകർമ്മങ്ങൾ, യജ്ഞങ്ങൾ, ദാനങ്ങൾ മുതലായവ ചെയ്താലും അതൊന്നും തന്നെ അതീന്ദ്രിയമാക്കപ്പെടുന്നില്ല എന്ന് മനസ്സിലാക്കണം. കാരണം ആ ദേവന്മാരും ഭൗതിക ലോകത്തിലുള്ള ദേവന്മാരാണ്, നമ്മളെക്കാൾ ഉയർന്നവരാണ്, ഭഗവാന്റെ ഭക്തന്മാരാണ്, അവർക്ക് ഉന്നതമായിട്ടുള്ള ശക്തിയുണ്ട്, എല്ലാം തന്നെ ശരി തന്നെ. പക്ഷെ അവരാരും തന്നെ ഭൗതികതയ്ക്ക് മുകളിലുള്ള ആധ്യാത്മിക ലോകത്തിൽ വസിക്കുന്നവരല്ല. ആധ്യാത്മികൻ സാക്ഷാത് ഭഗവാൻ മാത്രമേ ഉള്ളൂ. അദ്ദേഹം മാത്രമേ സച്ചിദാനന്ദ വിഗ്രഹമായിട്ടുള്ള, പൂർണ്ണമായിട്ടും അതീന്ദ്രിയനായിട്ടുള്ള ഭഗവാനായിട്ടുള്ള. അപ്പോൾ അദ്ദേഹത്തിന് വേണ്ടി ചെയ്യുന്ന കർമ്മങ്ങൾ മാത്രമേ അതീന്ദ്രിയമാക്കപ്പെടുന്നുള്ളൂ. ദേവന്മാർക്ക് വേണ്ടി ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം പുണ്യകർമ്മമാണ്. ഭഗവാൻ പറഞ്ഞു, അങ്ങനെ അവരെ ആരാധിക്കുന്നവർക്ക് അവരുടെ ലോകത്തിലേക്ക് ചെന്ന് ചേരാൻ സാധിക്കും. പക്ഷേ പുനർജന്മം, ജന്മമൃത്യു ജരാവ്യാധിയിൽ നിന്ന് മോചനം സാധ്യമാകുന്നില്ല. എന്നാൽ ഭഗവാൻ കൃഷ്ണന് വേണ്ടിയിട്ട് നമ്മൾ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ, ഭഗവാന്റെ സന്തോഷത്തിനായിട്ട് കർമ്മങ്ങൾ ചെയ്യുമ്പോൾ ആ കർമ്മങ്ങൾ അതീന്ദ്രിയമാക്കപ്പെടുന്നു. അവ നമ്മളെ ജന്മമൃത്യു ജരാവ്യാധിയിൽ നിന്ന് മോചിപ്പിക്കുന്നു. അതാണ് രണ്ട് കർമ്മങ്ങളും തമ്മിലുള്ള വ്യത്യാസം നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് ഭഗവാൻ ഇവിടെ പറയുന്നത്, ആ ഭഗവാനിൽ വിശ്വാസത്തോടു കൂടി നമ്മൾ എല്ലാ കർമ്മങ്ങളും ചെയ്യണം. അതുവഴി ഭഗവാന് വേണ്ടി ചെയ്യപ്പെടുമ്പോൾ അവ പരിശുദ്ധമാക്കപ്പെടുന്നു, നമ്മളെയും പരിശുദ്ധമാക്കുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത് ഈ അധ്യായത്തിലൂടെ. ഹരേ കൃഷ്ണ. ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും ചോദ്യങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ ചോദിക്കുക. പിന്നീട് ഒരു കാര്യം പറയാനുള്ളത്, നിങ്ങളുടെ ഭക്തി